ചെല്ലാൻ കിങ് ആരാത്? തെലുങ്കന്മാർക്കും ചെല്ലാൻകാരു, തമിഴന്മാർക്കും പെറ്റിരാജ. നമ്മൾ മലയാളികളുടെ ഒരു പേരാണ് ചെല്ലാൻ കിങ്. ഒന്നാം കുറ്റി ഒരു പെറ്റി, രണ്ടാം കുറ്റി രണ്ട് പെറ്റി, അങ്ങനെ കുറ്റി കൊടുത്തവർ പെറ്റി എണ്ണവും കൂടാ. അപ്പൊ കുറ്റിയില്ലേ പെറ്റിയില്ലേ? അതറിയില്ല, പക്ഷെ ഇവനില്ലാതെ പെറ്റിയില്ല. നമ്മക്ക് എ ക്യാമറ പേടിക്ക്, എ ക്യാമറയ്ക്ക് അവരെയാടാ പേടി. പെറ്റിരാജ് ഇന്ന് എത്ര പെറ്റി അടിച്ചു ബായ്? അത് ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് പറയാം, പോട്ടെ. പെറ്റി ഒന്നും അടിച്ചില്ലല്ലോ ഇതുവരെ. പെറ്റിരാജ് ഒരെണ്ണം. ബായ് ഒരെണ്ണൂടെ.